സബക്കി ലൈനിലേക്ക് കെട്ടാൻ പോവാണ്. അപ്പോൾ കുറച്ച് പേർക്ക് അത് ഡൗട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കെട്ടുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതേ സബക്കി നമ്മൾ കുളത്തിൽ ആദ്യം കെട്ടിയെടുത്തിട്ട് ഈ ലൈനിലേക്ക് കെട്ടാൻ പോവാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നോക്കാം. ആദ്യം ഇതിങ്ങനെ എടുത്ത് നേരെ ആ ലൈനിനോട് ചേർത്ത് മുട്ടിച്ച് വെക്കാം. അപ്പോൾ നമ്മളിത് പിടിക്കുക. എന്നിട്ട് ഈ അറ്റം ഇങ്ങനെ എടുത്തൊന്ന് മടക്കും. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കും, ഒരു മടക്കുക, ഇങ്ങനെ പിടിക്കും. എന്നിട്ട് ഈ അറ്റം പിടിച്ച് ഈ മടക്കിനകത്തൂടെ എടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും ഇതിൽ ഈ ലൈനിൽ ചുറ്റിയിട്ട് വീണ്ടും ആ ഹോളിൽ കൂടെ ഒന്നുകൂടെ എടുക്കുക. വീണ്ടും ഈ ലൈനിൽ കൂടെ ചുറ്റിയിട്ട് ഹോളിൽ കൂടെ അങ്ങനെ 3 വട്ടം എടുക്കും. ഞാൻ 3 പ്രാവശ്യം കെട്ടാറുള്ളൂ. അതിൽ കൂടുതൽ കെട്ടിയാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇങ്ങനെ ചുറ്റിയെടുത്ത് കഴിഞ്ഞു. ഇനി ഒരു വലി വെറുതെ പിടിച്ച് ഒരു വലി, എന്നിട്ട് അതിൻ്റെ അടിയിൽ കൂടെ അകത്തൂടെ ഒരു കെട്ട് പോലെ ഇങ്ങനെ ഒരു ചുറ്റും. ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ലൈനിൽ കെട്ടുന്നത്. ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു. ഇനി ഈ അറ്റം ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ. പിച്ചാത്തില്ലാത്തതുകൊണ്ട് നമ്മൾ പല്ലിന് തന്നെ പരിപാടി വരും. അപ്പോൾ ഇത് കെട്ടില്ല. ഇത്രേ ഉള്ളൂ. നമ്മുടെ പാലങ്കണ്ണി തന്നെയാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ പാലങ്കണ്ണി നമ്മൾ തൽക്കാലം ഇപ്പോൾ എടുക്കുന്നില്ല. ഇപ്പോൾ വന്നപ്പോൾ തന്നെ കണ്ണി അടിച്ചു. ഇതിനെ റിലീസ് ചെയ്യുവാണ്. എണ്ണയും കൂടെ കെട്ടിയിരിക്കുകയാണ്. ഇതിനെ നമ്മൾ എടുക്കുന്നില്ല. ഇതിനെയും വിടുവാണ്. നല്ല സൂപ്പർ കണ്ണി. നല്ലൊരു കണ്ണിട്ടിരുന്നു. നല്ല അടിപ്പം പാലങ്ങനെ. ഓക്കെ, അപ്പോൾ കൊഴുവെ പിടിക്കുകയാണ്. നല്ല അടിപൊളി കൊഴുവേട്ട, ഫ്രഷ് കൊഴുവ. ചെറിയ മീനാണെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, നല്ല ടേസ്റ്റുള്ള കൊഴുവയാണ്. ഇതിനിപ്പം മീൻ കുറവായതുകൊണ്ട് നല്ല രസമാണ് കൊഴുവ പിടിക്കാൻ. നല്ല
അടുത്ത കൊഴുവ അല്ല, അടിപൊളി കൊഴുവ, സൂപ്പർ കൊഴുവ. അതിൻ്റെ വയറ്റിൽ കൂടെ കയറിയിരിക്കുന്നത് നല്ല കൊഴുവയാണ്. അപ്പം മീൻ വേറെ ഒന്നും പക്കം കറക്റ്റ് അല്ലാത്തതുകൊണ്ടേ നമുക്കിപ്പോൾ കൊഴുവ മാത്രമേ പിടിക്കാൻ പറ്റുള്ളൂ. കൂടിപ്പോയാൽ കണ്ണിയും കിട്ടും. പിന്നെ നമ്മളിന്ന് കൊഴുവ പിടിക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. അപ്പം അതിനുവേണ്ടി ഇന്ന് സ്പെഷ്യലായിട്ട് കൊഴുവ പിടിക്കുകയാണ്. കൊഴുവ എണ്ണം വളരെ കുറവാണ്. നമ്മൾ ഒറ്റയടിക്ക് 5, 6, ചിലപ്പോൾ 10 ഒക്കെ കയറുന്നതാണ്. പക്ഷേ ഈ കൊല്ലം ഇതുവരെ കൊഴുവ അങ്ങോട്ട് കാര്യമായിട്ട് കയറിയില്ല. ചിലപ്പോൾ അടുത്ത മാസം കയറുമായിരിക്കും. ലോക്ക്ഡൗൺ ഇല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. ലോക്ക്ഡൗൺ ആണെങ്കിൽ നമ്മുടെ മീൻപിടുത്തം ഓടി. പാലാങ്ങനെ അടിച്ചിട്ടുണ്ട്. ഫിഷ് ആക്ടിവിറ്റി വെരി ലോ ആണ്. എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഒരു 4 പാലാങ്കണ്ണിയെ റിലീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അരക്കേണ്ടത് 2 ഉണ്ട്. കുറേ കൊഴുവയൊക്കെ പിടിച്ചതാണ് ഇന്നത്തെ മീൻപിടുത്തം. പച്ചക്കടലിൽ അടിച്ചേക്കുന്നില്ല സ്കൈല പാലാങ്കണ്ണി. അധികമുള്ളതുകൊണ്ടേ മീൻ കയറി അടിച്ച് നമ്മൾ കുളമാക്കി കളയും. അപ്പോൾ കുളത്ത് നമ്മുടെ ദേഹത്ത് കയറാനുള്ള ചാൻസ് കൂടുതലാണ്. അടിപൊളി പാലാങ്കണ്ണി. ഇന്ന് കിട്ടിയ പാലാങ്കണ്ണിയാണ്. ഒരു 4 എണ്ണത്തിനെ തിരിച്ചു വിട്ടു. ആക്ടിവിറ്റി വളരെ കുറവായിരുന്നു. ചെറുതായാലും കുഴപ്പമില്ല. 2 എണ്ണത്തിനെ എടുക്കുന്നുണ്ട്. ഇത് കുഴപ്പമില്ലാത്ത സൈസായിട്ട് 2 എണ്ണത്തിനെ എടുക്കണം. ഫസ്റ്റ് കുളത്തിൽ നമ്മൾ സബക്കി കെട്ടി ഇങ്ങനെ ഒരു ഇതിൽ ടങ്കീസിൽ കെട്ടിയതിന് ശേഷം ഇങ്ങനെ എടുക്കുക. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ ഈ ലൈനെ കൊണ്ട് മുട്ടിക്കുക. മുട്ടിച്ച് ഇങ്ങനെ പിടിക്കുക. കഴിഞ്ഞു. എന്നിട്ട് ഈ ടങ്കീസ് ഇതിൻ്റെ വാലും ഇങ്ങനെ വെറുതെ ഒരു മടക്ക്, വെറുതെ ഇങ്ങനെ ഒരു മടക്കി വെക്കും. എന്നിട്ട് ഇതിൻ്റെ അറ്റം ഈ ലൈനിനെയും കൂടെ ചേർത്ത് ചുറ്റി നമ്മൾ ഈ ഹോളിന് ഈ വാല് ഈ ഹോളിനകത്തോട്ട് എടുക്കുക. വീണ്ടും ഒന്നുകൂടെ ലൈനെ ചുറ്റിയിട്ട് ഈ ഹോളിനകത്തോട്ട് എടുക്കുക. വീണ്ടും ഒന്നുകൂടെ ഈ ലൈനെ ചുറ്റിയിട്ട് ഹോളിനകത്തോട്ട് എടുക്കും. അപ്പം 3 പ്രാവശ്യം. എന്നിട്ടൊരു വലി വലിച്ചാൽ കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ. എന്നിട്ട് വീണ്ടും തിരിച്ച് കൊളുത്തി പിടിച്ച് വലിച്ച് എന്നിട്ട് ഇതിങ്ങനെ ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ എടുത്ത് ഇതിനകത്തൂടെ ഒരു മടക്കിട്ട് ഒന്നുകൂടെ ലോക്ക് ചെയ്താൽ കഴിയും. ഇത്ര സിമ്പിളാണ് ലൈനിങ് കിട്ടുന്നത്. വേറൊന്നും ചെയ്യല്ല. ഇത് വലിയ മീൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കളയും. അതുകൊണ്ട് ഇത് പൊട്ടിച്ച് പോകാനുള്ള സാധ്യത കുറവ്.